Doctor Shahna Atmati Sheda Kesil Arstalaya Pradi Ruways in De Jamia Peksha Kord the Talia the Gurudara Paramar Shangalamayana. Tirivanataparam CJM Kordiana Jamia Peksha Talia the Kutam Adiva Gore Muladana Kordi Nirikshichu Ikhatatil Pradiki Jamim Anivadishal other Kesa Noshnate Badikim and the Vadam Kudi Pariganchana Jamia Peksha Talia the Enal E Jami Harjil in the Rikshanam Kanditum Katitum Police Namatram Kulukamilla. Case lay Ranta Pradim, Ruvais Nachinamaya, Karnakapali, Kori Koda, Idaila Vital. Abdul Rashidine, Idavare Pidigudan, Police in the Sadhisitilla. Abdul Rashidan, Sridharathin Kudal, Samaratham Sheritiadana, Shahneda, Adhatia Kurpilim, WhatsApp Chatigalim, Vecta Mairino, Sridharathinai Kudal Samaratham, Abdul Rashid the Cheritiana, Shahneda Ammaim, Police Nam Modinal Girino. Ide Turana, Abdul Rashidine, Pradi Cherta. Enal Abdul Rashidine Pidigan, Police in the Karinilla. ദിവസങ്ങൾ കഴിഞ്ഞിട്ടും ഇയാളെ പിടികൂടാനാകാത്തത് പോലീസ് ഒത്തുകളിക്കുന്നതിനാലാണെന്ന് ആരോപണം ഉയർന്നിട്ടുണ്ട് നിർണായക തെളിവുകൾ കിട്ടിയെങ്കിലും ആദ്യം പോലീസ് മറച്ചുവെച്ചു ഇത് പ്രതിരക്ഷപ്പെടാൻ കാരണമായി ഇതിനു പിന്നിൽ മെഡിക്കൽ കോളേജിലെ ഡി കെ ഫാൻസ് ആണെന്നാണ് ഉയരുന്ന ആരോപണം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനെ ഭരിക്കുന്നത് ഡി കെ ഫാൻസ് എന്ന കൂട്ടായ്മയാണ് ഈ കൂട്ടായ്മയിൽ അംഗമായിരുന്നു പി ജെ മെഡിക്കൽ വിദ്യാർത്ഥികളുടെ അസോസിയേഷൻ നേതാവ് കൂടിയായ റുവൈസ് മെഡിക്കൽ കോളേജ് പോലീസ് സ്റ്റേഷനെ നിയന്ത്രിക്കുന്നതും ഡി കെ ഫാൻസ് ആണ് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് ഉയരുന്ന വിവാദങ്ങളിലെല്ലാം ഡി കെ ഫാൻസ് ചർച്ചകളിലെത്തി അഴിമതിയും രോഗി പീഡനവും എല്ലാം നടത്തുന്ന ഈ വിഭാഗത്തിന് വലിയ രാഷ്ട്രീയ സ്വാധീനമുണ്ട് മെഡിക്കൽ കോളേജിലെ നിയമനങ്ങൾ പോലും ഈ ഗ്രൂപ്പാണ് നടത്തുന്നത് ഇതുമായി ബന്ധപ്പെട്ട് മുമ്പ് വാട്സപ്പ് ചാറ്റ് പുറത്തു വന്നതും തിരുവനന്തപുരം കോർപ്പറേഷനിലെ മാറ്റങ്ങളും എല്ലാം ഡി കെ ഫാൻസ് ചർച്ചകളിലൂടെയാണ് അങ്ങനെ കുപ്രസിദ്ധരായ ഈ ഗ്രൂപ്പ് ഇപ്പോഴും സജീവമാണ് ഈ ഗ്രൂപ്പാണ് റുവൈസിന് വേണ്ടി ആദ്യം രംഗത്ത് വന്നത് മെഡിക്കൽ കോളേജ് പോലീസിനും ഇവരെ ഭയമാണ് ഇവർക്കെതിരെ നിലപാടെടുത്താൽ ആ പോലീസുകാരനോ ഉദ്യോഗസ്ഥനോ പിന്നീട് ആ സ്റ്റേഷനിൽ തുടരാനാകില്ല അതുകൊണ്ടാണ് ഷഹനയുടെ ആത്മഹത്യാ കുറിപ്പ് അടക്കം ആദ്യം പോലീസ് മറച്ചുവെച്ചത് റുവൈസിനെ അറസ്റ്റ് ചെയ്യുമെന്ന് വന്നതോടെ അബ്ദുൾ റഷീദ് വീട്ടിൽ നിന്ന് കാറിൽ രക്ഷപ്പെടുകയായിരുന്നു മുൻകൂർ ജാമ്യത്തിനും ശ്രമിക്കുന്നതായാണ് സൂചന ഇയാൾ ഫോൺ ഉപയോഗിക്കുന്നില്ല അതിനാൽ കണ്ടെത്താനാകുന്നില്ലെന്നാണ് പോലീസ് വാശ്യം റഷീദിനെതിരെ നിർണായക തെളിവുകൾ കിട്ടിയെങ്കിലും അത് മറച്ചുവെക്കുന്ന നിലപാടാണ് ആദ്യം പോലീസ് സ്വീകരിച്ചത് ഷഹനയുമായുള്ള വിവാഹത്തിൽ നിന്ന് അവസാന നിമിഷമാണ് റുവൈസ് പിന്മാറിയത് ബന്ധത്തിൽ നിന്നും പിന്മാറിയതിനാൽ ആത്മഹത്യ ചെയ്യുകയാണെന്ന് കാണിച്ച് ഡോക്ടർ ഷഹന ഡോക്ടർ റുവൈസിന് വാട്സപ്പ് സന്ദേശം അയച്ചിരുന്നു ഷഹന ആത്മഹത്യ ചെയ്യാൻ പോകുന്നതായി അറിഞ്ഞിട്ടും റുവൈസ് തടയാനോ സംസാരിക്കാനോ കൂട്ടാക്കിയില്ല ഡോക്ടർ ഷഹന ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസിന് സംഭവിച്ചത് വൻ വീഴ്ചയാണ് കേസിലെ രണ്ടാം പ്രതിയും ഡോക്ടർ റുവൈസിന്റെ പിതാവുമായ അബ്ദുൾ റഷീദിനും കുടുംബത്തിനും മുങ്ങാൻ അവസരമൊരുക്കിയത് അന്വേഷണ സംഘത്തിന്റെ നിസ്സംഗതയാണ് റുവൈസിനേക്കാൾ ബാപ്പയാണ് ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയിലെ പ്രധാന കുറ്റക്കാരൻ എന്ന് വ്യക്തമായി കഴിഞ്ഞു കരുനാഗപ്പള്ളി സ്വദേശിയായ റുവൈസിന്റെ അച്ഛൻ കുടുംബത്തോടൊപ്പം ഒളിവിലാണ് വീട്ടിൽ നിന്ന് കാറിൽ രക്ഷപ്പെട്ടതായാണ് വിവരം അതേസമയം ആത്മഹത്യാ കുറിപ്പും ചാറ്റുകളും മറച്ചുവെച്ച് മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കാത്തതിനെതിരെയായിരുന്നില്ല ആക്ഷേപം പ്രതിയുടെ അച്ഛനെ രക്ഷിക്കാൻ അവസരമൊരുക്കിയതിനാലായിരുന്നു വലിയ രീതിയിൽ പോലീസിനെതിരെ ആക്ഷേപം ഉണ്ടായത് ഇതിപ്പോൾ ചർച്ചകളിൽ സജീവമാണ് പ്രതികളെക്കുറിച്ച് വ്യക്തമായ വിവരം ആദ്യമേ ലഭിച്ചിട്ടും അതനുസരിച്ച് കേസെടുക്കാത്തതും അന്വേഷണം നടത്താത്തതും എന്തുകൊണ്ടെന്ന ചോദ്യത്തിന് ഉത്തരമില്ല